വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ കൂറ്റനാട് വരെ പോയപ്പോൾ എന്നാൽ കണിച്ചക്കൽ മാള് വരെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. കുട്ടികൾ കൂടുള്ളതല്ലേ, അവർക്കൊരു സന്തോഷമായിക്കോട്ടെ. അപ്പോൾ ഞാൻ കണിച്ചിറക്കൽ മാളിൽ കയറിയപ്പോൾ അതെ ആദ്യം തന്നെ ഒരു കപ്പലൊക്കെ കണ്ടുട്ടാ. ഉള്ളിലൊക്കെ കുറേ നടന്നു. അപ്പോഴാണ് അവിടെ ഒരു പാർക്ക് കണ്ടത്, പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടത്. അപ്പോൾ ഇവിടെ കോയിനൊക്കെ ആയിട്ടാണ് കേട്ടോ പൈസ, ഒരു 150 രൂപ ആയിട്ടാണ് 6 കോയിൻ. അപ്പോൾ എത്ര സമയം വേണമെങ്കിലും നമുക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ കുട്ടികൾക്കത് എൻജോയ് ആയി. അവരാകെ അവിടെ പറപ്പണാക്കണ പോലുള്ള കളിയായിരുന്നു. ഒന്നിന്ന് കളിക്കുന്നു, രണ്ടിന്ന് കളിക്കുന്നു, അങ്ങനെ. പക്ഷെ അവർക്ക് സന്തോഷമായിട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ സന്തോഷം. ഇത് ഈ 6 കോയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 150 രൂപ. പിന്നെയും കുറേ റൈഡുകളുണ്ട് കേട്ടോ. ഓരോ റൈഡിനൊക്കെ അവർ 4 കോയിൻ 5 കോയിൻ എന്നൊക്കെ പറയും. അങ്ങനെ അത് കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോക്കെ, എല്ലാവരും മാളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും